ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സമാധാനവും സ്നേഹവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിലേറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ആരാധനാവത്സരത്തിലെ പള്ളിക്കൂദാശ കാലത്തിൻ്റെ, അതായത് അവസാനത്തെ കാലത്തിൻ്റെ അവസാനത്തെ ആഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. ഈ വാരത്തിൽ, ഈ ഞായറാഴ്ച മിശിഹായുടെ രാജത്വ തിരുനാള് സഭയിൽ ആചരിക്കുന്ന ദിവസമാണ്. 1925 11-ാം പിയൂസ് മാർപ്പാപ്പയാണ് ക്രിസ്തുവിനെ സർവ്വലോകത്തിൻ്റെയും രാജാവായി പ്രഖ്യാപിച്ചുകൊണ്ട് രാജത്വ തിരുനാൾ ആചരിക്കുവാൻ ആരംഭിച്ചത്. എങ്കിലും 1970 പോൾ 6-ാമൻ മാർപ്പാപ്പയാണ് ആരാധനാവത്സര കാലത്തിൻ്റെ അവസാനത്തെ ഞായറാഴ്ച ഈ തിരുനാൾ ആചരിക്കുവാനായിട്ട് ക്രമപ്പെടുത്തിയത്. സ്നേഹമുള്ളവരെ, രാജാവായ മിശിഹായുടെ രാജത്വ തിരുനാളിൻ്റെ എല്ലാ ദൈവാനുഗ്രഹങ്ങളും മംഗളങ്ങളും ഏറെ സ്നേഹപൂർവം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞാൻ നേരുകയാണ്. നമ്മളെയൊക്കെ മിശിഹായാകുന്ന രാജാവ് ഭരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹായുടെ രാജത്വ തിരുനാൾ ആചരിക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് തോന്നിയേക്കാം. നമ്മുടെ നാടുകളിൽ രാജഭരണവും രാജാവിൻ്റെ അധികാരങ്ങളുമൊക്കെ കാലഹരണപ്പെട്ട ഈ വേളയിൽ ഈ രാജത്വ തിരുനാളിന് എന്ത് പ്രസക്തിയാണ് ഉള്ളതെന്ന് തോന്നിയേക്കാം. ശരിയാണ്, രാജഭരണമൊക്കെ നടന്നിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അന്ന് രാജാവ് പറയുന്നതൊക്കെ പ്രജകൾ അനുസരിച്ച് മുന്നോട്ട് നീങ്ങുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ജനാധിപത്യം വന്നതിന് ശേഷം ജനങ്ങളുടെ പ്രതിനിധികളെ ജനങ്ങൾ തിരഞ്ഞെടുത്ത് വിട്ട് ജനങ്ങൾക്ക് വേണ്ടി അവർ നീതി ന്യായ വ്യവസ്ഥ കൈകാര്യം ചെയ്ത് ജനങ്ങളുടെ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രയത്നിക്കണമെന്ന ഒരു ചിന്തയോടുകൂടി ഉരുവെടുത്തതാണല്ലോ ജനാധിപത്യം. ഈ ജനാധിപത്യ കാലത്ത് രാജാവിൻ്റെ ഭരണത്തെക്കുറിച്ച് പറയുന്നതിന് എന്ത് പ്രസക്തി നമുക്ക് തോന്നിയേക്കാം. പക്ഷേ യോഹന്നാൻ്റെ സുവിശേഷം 18-ാം അധ്യായം 33 മുതൽ 37 വരെയുള്ള ഇന്നത്തെ ഈ വായനയിൽ കർത്താവിൻ്റെ രാജത്വത്തെക്കുറിച്ച് വളരെ പ്രകടമായിട്ട് വെളിവാക്കുന്നുണ്ട്. ഈശോയുടെ രാജത്വം വെറും മാനുഷികമായ ഒരു രാജത്വമല്ല, ലൗകികമായ രാജത്വമല്ല എന്ന് വളരെ വ്യക്തമായിട്ട് കർത്താവ് പീലാത്തോസിൻ്റെ അരമനയിൽ പീലാത്തോസ് തന്നെ വിചാരണ ചെയ്യുന്ന സമയത്ത് പറയുന്നുണ്ട്. എൻ്റെ രാജ്യം ഐഹികമല്ല എന്ന് പീലാത്തോസിനോട് കർത്താവ് പറയുന്നുണ്ട്. എങ്കിൽ ഐഹികമല്ലാത്ത ദൈവികമായ ഒരു രാജ്യത്തെക്കുറിച്ചാണ് താൻ പരാമർശിക്കുന്നതെന്ന് മനസ്സിലാക്കുവാൻ പീലാത്തോസിന് ആയില്ല എന്നുള്ളത് പീലാത്തോസിൻ്റെ ഒരു തിരിച്ചറിവില്ലായ്മയാണ്. പ്രിയമുള്ളവരെ, ഈശോയുടെ രാജത്വം എന്ന് പറയുന്നത് ഭൗമികമല്ല, അത് അഭൗമികമാണ്, ദൈവികമാണ്. ഈ ദൈവികമായ രാജത്വത്തിൻ്റെ പ്രത്യേകത കർത്താവ് തൻ്റെ ജീവിത മാതൃകയിലൂടെ വെളിവാക്കി തരുന്നുണ്ട്. പള്ളിക്കൂദാശ കാലം കഴിഞ്ഞ് നമ്മൾ മംഗളവാർത്തയിലേക്കും കർത്താവിൻ്റെ പിറവി തിരുനാളിന് വേണ്ടി ഒരുങ്ങുകയും ചെയ്യുകയാണല്ലോ. അതേ, കർത്താവിൻ്റെ മനുഷ്യാവതാരം ഈ ലോകത്തിലേക്കുള്ള രാജാവിൻ്റെ ആവിർഭാവമാണ് നമുക്കറിയാം. സർവ്വലോകത്തിൻ്റെയും രാജാധിരാജനായ മിശിഹായുടെ ഈ ഭൂമിയിലേക്കുള്ള വരവാണല്ലോ ക്രിസ്തുമസ് എന്ന് പറയുന്ന കർത്താവിൻ്റെ മനുഷ്യാവതാര തിരുനാൾ. ഈ മനുഷ്യാവതാരത്തിലൂടെ അതുവരെ ഇരുളടഞ്ഞ അന്ധകാരത്തിൻ്റെ ഭരണാധികാരികൾ ഈ ലോകത്തെ ഭരിച്ചുവെങ്കിൽ
വെളിച്ചത്തിൻ്റെ ഭരണാധികാരിയായ മിശിഹ തൻ്റെ രാജ്യം സ്ഥാപിക്കുവാൻ വേണ്ടിയാണ് മനുഷ്യനായി അവതരിച്ചത്. നമുക്കറിയാം, ഈ മനുഷ്യാവതാരത്തിലൂടെ ഈ പ്രപഞ്ചത്തിൽ ഒരു പുതിയ രാജ്യം ഉരുവാക്കപ്പെടണം എന്നത് ദൈവികമായ പദ്ധതിയുടെ ഭാഗമാവുകയും അതിൻ്റെ രാജാവായിട്ട് മിശിഹ ഈ ഭൂമിയിലേക്ക് അവതരിക്കുകയുമാണ് ഉണ്ടായത്. ഈ മിശിഹായുടെ രാജ്യം എന്ന് പറയുന്നത് മാനുഷികമല്ല എന്ന് പറയുമ്പോൾ, ഭൗമികമല്ല എന്ന് പറയുമ്പോൾ, ദൈവികമാണെന്ന് പറയുമ്പോൾ അത് മറ്റൊന്നുമല്ല, സ്നേഹത്തിൻ്റെ രാജ്യമാണ്. ഈ രാജാവ് സ്നേഹത്തിൻ്റെ അടയാളമാണ്. ശത്രുക്കളെ പോലും സ്നേഹിക്കുവാൻ വേണ്ടി പഠിപ്പിച്ച മിശിഹായുടെ രാജ്യമെന്ന് പറയുന്നത് എല്ലാവരെയും സമഭാവനയോടുകൂടി സ്നേഹിക്കുക എന്നതാണ്. ഈ സ്നേഹത്തിൻ്റെ രാജ്യം കെട്ടിപ്പടുക്കുവാൻ വേണ്ടിയാണ് സ്നേഹം നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിൽ ഈ ലോകത്തിലേക്ക് കർത്താവ് രാജാധിരാജനായി കടന്നു വരുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെയൊക്കെ വ്യക്തിപരമായ ജീവിതത്തിൽ ഈ സ്നേഹരാജാവിന് ഇടം കൊടുക്കുവാൻ കഴിയണം. ഈ സ്നേഹരാജാവിന് നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഇടം കൊടുത്തെങ്കിൽ മാത്രമേ മറ്റുള്ളവർക്കൊക്കെ നമ്മൾ ഒരു സ്നേഹത്തിൻ്റെ അടയാളമായി മാറുകയുള്ളൂ. ഈ സ്നേഹത്തിൻ്റെ രാജാവിൻ്റെ പ്രജകളായി മാറുമ്പോൾ ആ രാജാവ് നൽകുന്ന സ്നേഹം കൈപ്പറ്റി അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനുള്ള ദൗത്യമാണ് ഓരോ വിശ്വാസിക്കുമുള്ളത്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിനെന്ന വലിയ പ്രമാണം നൽകിക്കൊണ്ട് തൻ്റെ സ്നേഹത്തിൻ്റെ രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ച ഈശോയെ ഹൃദയത്തിൽ സ്വീകരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവിടെ വെറുപ്പിന്, ശത്രുതയ്ക്ക്, വിദ്വേഷത്തിന്, പകയ്ക്ക്, വൈരാഗ്യത്തിന്, കുറ്റം പറയലിന്, കുറ്റപ്പെടുത്തലിന് ഒന്നും സ്ഥാനമില്ല. അവിടെ മിശിഹായുടെ സ്നേഹത്തിൻ്റെ രാജ്യം കെട്ടിപ്പടുക്കപ്പെടണമെങ്കിൽ എല്ലാവരെയും നമ്മൾ സ്നേഹിക്കുന്നവരായി മാറണം. വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവവുമായുള്ള സ്നേഹബന്ധത്തിൽ നിറയുന്നവർക്കാണ് ആ സ്നേഹം പങ്കുവയ്ക്കാൻ കഴിയുക. അത് നമ്മുടെയൊക്കെ കുടുംബങ്ങളിലാണ് ആരംഭിക്കേണ്ടത്. കുടുംബങ്ങളിൽ സ്നേഹത്തിൻ്റെ പരിശീലന കളകരികളായി കുടുംബങ്ങൾ മാറുമ്പോൾ അത് അവിടെ ഒരു ചെറിയ സ്നേഹരാജ്യം കെട്ടിപ്പടുക്കപ്പെടുകയാണ്. ഈ കുടുംബമാകുന്ന രാജ്യം സ്നേഹത്തിൻ്റെ രാജ്യമായി മാറുമ്പോൾ പല കുടുംബങ്ങൾ കൂടുന്ന ഇടവകകളും രൂപതകളും സഭയുടെ എല്ലാ പ്രസ്ഥാനങ്ങളും സ്നേഹത്തിൻ്റെ രാജ്യങ്ങളായി മാറുകയാണ്. അപ്പോൾ നാം അധിവസിക്കുന്ന ഈ പ്രപഞ്ചം മുഴുവനും ഈ സ്നേഹത്തിൻ്റെ രാജാവിൻ്റെ പ്രകാശം പരക്കുന്ന വലിയ വേദിയായി മാറും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഹൃദയങ്ങളിൽ നിന്നും ശത്രുതയും വിദ്വേഷവും വെറുപ്പും പകയും വൈരാഗ്യവും എല്ലാം എടുത്തു കളയാം. സ്നേഹത്തിൻ്റെ രാജാവായ മിശിഹായെ നമ്മുടെ ഹൃദയങ്ങളിൽ പ്രതിഷ്ഠിക്കാം, നമ്മുടെ കുടുംബങ്ങളിൽ പ്രതിഷ്ഠിക്കാം. നാം അധിവസിക്കുന്ന നമ്മുടെ ചുറ്റുപാടുകളിലുള്ള ആ മേഖലകളിൽ സമർപ്പിക്കാം, ഭൂപ്രദേശങ്ങളിൽ സമർപ്പിക്കാം. അവിടെയൊക്കെ നമ്മൾ ഈ സ്നേഹത്തിൻ്റെ ഒരു വക്താവായി മാറുമ്പോൾ നമ്മളൊക്കെ സ്നേഹത്തിൻ്റെ രാജ്യത്തിൻ്റെ പ്രചാരകരായി മാറുകയാണ്. അവിടെയാണ് ക്രിസ്തുവിനെ നമ്മൾ അനുഗമിക്കുന്നവരായി മാറുന്നത്. അവിടെയാണ് നമ്മൾ ക്രിസ്ത്യാനികളായി മാറുന്നത്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ നമുക്ക് ക്രിസ്ത്യാനികളായി മാറാം, എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ട്, എല്ലാവർക്കും സ്നേഹം പങ്കുവച്ചുകൊണ്ട്, എല്ലാവരുടെയും സ്നേഹം അനുഭവിച്ചുകൊണ്ട്, അങ്ങനെ സ്നേഹം കൊടുത്തും സ്വീകരിച്ചും സ്നേഹത്തിൻ്റെ രാജ്യത്തിൻ്റെ സുവിശേഷവാഹകരായി മാറി ആ രാജ്യത്വ തിരുനാൾ നമുക്ക് ആചരിക്കാം. അതിന് സ്നേഹത്തിൻ്റെ രാജാവായ മിശിഹായെ അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. അവിടെ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.